ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ മൈദയും നമ്മുടെ പൊട്ടാറ്റോയും കൊണ്ട് അടിപൊളി ഒരു പൊട്ടാറ്റോ റോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. വളരെ ക്രിസ്പായിട്ടുള്ളൊരു സ്നാക്കാണ്, ഒത്തിരി ഇഷ്ടപ്പെടും കുട്ടികൾക്കൊക്കെ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. നമുക്കതെങ്ങനെ ഉണ്ടാക്കുക നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 6 ടേബിൾ സ്പൂണോളം മൈദ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കരുത്, ബാക്കിയുള്ള കുക്കിംഗ് ഓയിൽ ഏതായാലും ചേർത്ത് കൊടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. ഇതിപ്പോൾ വെള്ളം ചേർക്കുന്നതിന് മുന്നേ നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. ഇനി അതൊന്ന് കുഴച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. മാവ് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അതിന് വേണ്ട ഫില്ലിങ്സ് തയ്യാറാക്കാം. ഒരു 4 ഉരുളൻകിഴങ്ങ് വേവിച്ചിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. ഇനി അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, കറിവേപ്പില അല്ലെങ്കിൽ മല്ലിയില ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് പെരിഞ്ജീരകം. ഇനി ഈ മസാലയ്ക്ക് ആവശ്യമായ ഉപ്പ്, ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ്, എരിവിന് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി. ഒന്ന് മിക്സാക്കി കൊടുക്കാം എല്ലാതും കൂടി. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. ഇനി ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് മാറ്റി വയ്ക്കാം. ഇനി കുഴച്ച് വെച്ച മൈദമാവിൽ നിന്നും ഓരോ ഉരുളകളാക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മളുടെ ചപ്പാത്തി പലകയിൽ ഒന്ന് നല്ല തിന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. വളരെ കനം കുറഞ്ഞിട്ട് വേണം ഒന്ന് പരത്തി കൊടുക്കാൻ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ കുറച്ച് മൈദപ്പൊടിയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ കയ്യിലും ആ പലകയിലൊക്കെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്തായാലും ഇപ്പം ഞാൻ നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ മസാല വയ്ക്കണം. മസാലയിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഷേപ്പ് എടുക്കാം, റൗണ്ടോ എന്തെങ്കിലും ഷേപ്പ് എടുക്കാം. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ ആ പരത്തി വെച്ചതിലേക്ക് അതിൻ്റെ നടുവിലായിട്ട് ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി ആ മസാല ഇല്ലാത്ത 2 സൈഡിൽ നിന്നും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം ഇതിൻ്റെ എഡ്ജ് ഭയങ്കരമായിട്ട് കനമുണ്ടാവും. അപ്പോൾ അതില്ലാണ്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് 2 സൈഡും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി മസാല വെച്ച ഭാഗത്തു നിന്നും മെല്ലെ അതൊന്ന് താഴോട്ട് റോൾ ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ താഴെ കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇപ്പോൾ ഒന്ന് സെറ്റായിട്ടുണ്ട്. ഏകദേശം 2 സൈഡും ഒന്ന് നന്നായിട്ട് ഫില്ലിങ്സ് പുറത്ത് പോവാതിരിക്കുക ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതാ ഞാനിപ്പോൾ ഒരു 6 എണ്ണം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂട് എണ്ണയിലേക്ക് ഇട്ടിട്ട് ഓരോന്നായിട്ട് വറുത്തെടുക്കാം. ഏകദേശം ഒരു സൈഡായി വന്നിട്ടുണ്ട്. ഇനി വേഗം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അധികം എണ്ണ ഒന്നും കുടിക്കില്ല ഈ സ്നാക്കിന്. മൈദയെന്ന് വിചാരിച്ചിട്ട് അത്ര എണ്ണ ഒന്നും കുടിക്കില്ല. നല്ല ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ, പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതപ്പോൾ 2 സൈഡും നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വൈകുന്നേരം ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അധികം എരിവില്ലാത്തതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. താങ്ക് യു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.